ഇന്നലെ മാതൃഭൂമിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ എം സ്വരാജും ശ്രീജിത്ത് പണിക്കരും ഏറ്റുമുട്ടി. ഏറ്റുമുട്ടിയതിനു ശേഷം എം സ്വരാജിന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല എന്നും എം സ്വരാജ് ശ്രീജിത്ത് പണിക്കരെ തേച്ചൊട്ടിച്ചു എന്നുമാണ് കമ്മി ക്യാമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കടത്ത് വന്നതിൽ പിന്നെ സി പി എമ്മിന് ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ് പലയിടത്തുനിന്നും അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് പല ചാനൽ ചർച്ചകളിലും ഇരുന്ന് ഞെരിപിരി കൊള്ളാതെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇരുന്ന് ഉരുകാൻ അവസരം കൊടുക്കാതെ ചാനൽ ചർച്ചകളെല്ലാം ഇവർ ബഹിഷ്കരിച്ചു പോകുന്നതും. എന്തായാലും ചാനൽ ചർച്ചകൾ ബഹിഷ്കരിക്കുന്നതിന് ഇവർക്കൊരു മറുപടിയുണ്ട്. ചാനൽ ചർച്ചകളിലെ അവതാരകർ ആതിഥേയ മര്യാദ പാലിക്കുന്നില്ല എന്ന്. അതായത് അഞ്ചു പേരെ ഒരു പാനലിലിരുത്തിയാൽ നാലു പേരും തങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അവതാരകൻ അതിന് കുട പിടിക്കുന്നു. ഇവരോടൊക്കെ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഒരൊറ്റ സംഭവത്തിൽ ഇങ്ങനെ തളർന്നു പോകരുത് പൊന്നു ചേട്ടന്മാരെ. പൗരത്വ ഭേദഗതി നിയമം, കശ്മീർ വിഷയം, ജി എസ് ടി, നോട്ട് നിരോധനം, ഇന്ത്യ ചൈന തർക്കം, പെട്രോൾ വില വർധനവ് എല്ലാം ഒറ്റ രാത്രി ഒരുമിച്ച് വന്നാലും ജോൺ ബ്രിട്ടാസ് കൈരളി ചാനലിന്റെ തട്ടിൽ കയറിയിരുന്ന് അപ്പുറത്ത് പിണറായി സഖാവിനെയും കൊടിയേരി സഖാവിനെയും സെറ്റ് ചെയ്തിരുത്തിയാലും ഇവിടുത്തെ ബി ജെ പി നേതാക്കൾ പുല്ലുപോലെ ആ ചർച്ചയ്ക്ക് വന്നിരിക്കും. ഇനി വളഞ്ഞിട്ട് ആക്രമിക്കണോ വളഞ്ഞിട്ട് ആക്രമിക്കുന്നില്ലേ എന്നൊന്നും അവർക്ക് വിഷയമില്ല. കാര്യം അവർക്ക് ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയുണ്ട്, നിങ്ങൾക്കതില്ല. അതുകൊണ്ടാണ് ചാനൽ ചർച്ച ബഹിഷ്കരിച്ചു പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകും. എന്തായാലും ഇന്നലെ ശ്രീജിത്ത് പണിക്കരുമായി ഏറ്റുമുട്ടിയപ്പോൾ സ്വരാജ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. വാനനിരീക്ഷകൻ, പക്ഷി നിരീക്ഷകൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതേതാണ് ഈ പുതിയ നിരീക്ഷകൻ? രാഷ്ട്രീയ നിരീക്ഷകനോ? രാഷ്ട്രീയ നിരീക്ഷണം നടത്താൻ ഇയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന്. എന്തായാലും സ്വരാജിനെ തേച്ചൊട്ടിക്കുന്ന രീതിയിലൊരു മറുപടി ശ്രീജിത്ത് പണിക്കർ തിരിച്ചു കൊടുത്തു. നമ്മുടെ ഐ ടി വിഭാഗത്തിലിരിക്കുന്ന മുഖ്യമന്ത്രി ഐ ടി ബിരുദം എടുത്തത് കൊണ്ടാണോ അവിടെ ഇരിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഐ ടി വിഭാഗത്തിൽ അദ്ദേഹം ഒരു നിരീക്ഷണമെങ്കിലും നടത്തിയില്ലെങ്കിൽ ഇപ്പോൾ ഐ ടി സെക്രട്ടറിയായ ശിവശങ്കരൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പിടിക്കപ്പെടില്ലായിരുന്നു. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിലിരിക്കുന്ന എന്തിന്റെ യോഗ്യതയിലാണ്? നമ്മുടെ മണിയാശാൻ ഡാം മാനേജ്മെന്റ് പഠിച്ചിട്ടാണോ ഡാം തുറന്നു വിട്ടത്? അത് മാത്രമല്ല, നമ്മുടെ ഇലക്ട്രിസിറ്റി മന്ത്രിയായ മണിയാശാന്റെ യോഗ്യത എന്താണ്? എന്തായാലും സ്വരാജിന് തിരിച്ചൊന്നും പറയാൻ കിട്ടാത്തത് കൊണ്ട് വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് കാര്യങ്ങൾ കടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പറഞ്ഞതുകൊണ്ട് ശ്രീജിത്ത് പണിക്കരെ ചൂണ്ടി നരേന്ദ്രമോദി റെസ്റ്റോറന്റ് നടത്തുകയാണോ, ഇപ്പോൾ പ്രധാനമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ യോഗ്യത എന്താണെന്ന് ചോദിച്ചു. സ്വരാജ് അങ്ങനെ ചോദിച്ചത് ഏതർത്ഥത്തിലാണെന്നറിയില്ല. ശ്രീജിത്ത് പണിക്കരെ ഒരു ബി ജെ പി കാരനായി കണ്ടുകൊണ്ടായിരിക്കും സ്വരാജ് അങ്ങനെ ചോദിച്ചത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. സ്വരാജിന്റെ ഒരു ഭാഗം, അതായത് വെറും 50 സെക്കൻഡോ 60 സെക്കൻഡോ ഉള്ള ഒരു ഭാഗം, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റെസ്റ്റോറന്റ് നടത്തുകയാണോ എന്ന് ചോദിക്കുന്ന ഒരു ഭാഗം വെട്ടിയെടുത്ത് വാട്സപ്പിൽ കൂടി പ്രചരിപ്പിച്ച്, ഫേസ്ബുക്കിൽ കൂടി പ്രചരിപ്പിച്ച് നിരീക്ഷകനെ സ്വരാജിത തേച്ചൊട്ടിച്ചേ എന്നാണ് ഇപ്പോൾ കമ്മികൾ മുഴുവൻ ആഘോഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധമില്ലേ എന്ന് ചോദിച്ചാൽ അപ്പുറത്തിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ അത്തള പിത്തള തവളാച്ചി എന്ന് പറഞ്ഞാൽ പോലും അതിനെ വെട്ടിയെടുത്ത് സഖാവിത തേച്ചൊട്ടിക്കുന്നേ എന്ന് പറഞ്ഞ് ഇപ്പോൾ കമ്മികൾ പ്രചരിപ്പിക്കാറുണ്ട്. എന്തായാലും ഇതേ സംഭവം തന്നെയാണ് ഇന്നലെ അവിടെ നടന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശ്രീജിത്ത് പണിക്കർ ഇതിനുശേഷം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് മാതൃഭൂമി ചർച്ചയിൽ സമയക്കുറവ് മൂലം അവസാനവട്ടം സംസാരിക്കാൻ അവസരം കിട്ടിയില്ല. സ്വരാജ് ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു നിരീക്ഷകനായ തനിക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങാനൊക്കെ കഴിയുമോ? രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. അതിന് എനിക്ക് പറയാനുള്ള മറുപടി ഇത്രയാണെന്ന് പറഞ്ഞ് ശ്രീജിത്ത് പണിക്കർ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ കുറിച്ചു: ഒരു നിരീക്ഷകനായ എനിക്ക് തൽക്കാലം ഭരണത്തിൽ വരാനുള്ള താല്പര്യമില്ല, പകരം ഞാനൊരു കൺസൾട്ടൻസി തുടങ്ങിക്കൊള്ളാം. കാരണം ഇരിക്കുന്ന മുഖ്യമന്ത്രിയെക്കാളും ഭരണത്തിൽ സ്വാധീനമുള്ളത് ഇപ്പോഴത്തെ കൺസൾട്ടൻസികളാണല്ലോ. ഇങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കർ തൻ്റെ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, വാനനിരീക്ഷകൻ, പക്ഷി നിരീക്ഷകൻ എന്നൊക്കെ പറഞ്ഞ് ശ്രീജിത്ത് പണിക്കരെ കളിയാക്കുമ്പോഴും ശ്രീജിത്ത് പണിക്കരുടെ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ നിരീക്ഷകന്റെ രാഷ്ട്രീയം തപ്പിപ്പോകുന്നത് എന്ന് നമുക്ക് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടി വരും. നിരീക്ഷകന്റെ രാഷ്ട്രീയം ദേശീയതയാണെന്ന് നിരീക്ഷകൻ എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. കമ്മികൾക്കില്ലാത്തതും ദേശീയതയാണ്. അതുകൊണ്ടാണല്ലോ ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തിൽ ചൈനയെ സപ്പോർട്ട് ചെയ്ത് നിലപാടെടുത്തതും. എന്തായാലും തേഞ്ഞു വാരാൻ കമ്മികളുടെ ജന്മം ഇനിയും ബാക്കി.